നമസ്കാരം. നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ എല്ലാവരും സമൂഹമാധ്യമങ്ങളും മാധ്യമങ്ങളും എല്ലാം ആഘോഷിക്കുന്നത് സായുധയുടെയും റഹ്മാൻ്റെയും 10 വർഷം നീണ്ടുനിന്ന ഒളിവ് ജീവിതത്തെ കുറിച്ചാണ്. 10 വർഷം തൻ്റെ ഭാര്യയെ ഒരു വീട്ടിൽ, ഒരു ചെറിയ വീട്ടിൽ റഹ്മാൻ ഒളിച്ച് താമസിപ്പിച്ചു എന്നുള്ളത് ഒരു വലിയ മഹത്തായ കാര്യമായിട്ടാണ് നമ്മളെല്ലാവരും തന്നെ വാഴ്ത്തുന്നത്. അല്ലെങ്കിൽ തന്നെയും നമ്മൾ കേരളീയ സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമായി മാറിക്കഴിഞ്ഞതാണ് ഈ ബിംബവൽക്കരണം എന്ന പ്രശ്നം. എല്ലാവരും അവരെ വിവരിക്കാൻ വാക്കുകൾ കിട്ടാതെ കുഴങ്ങുകയാണ്. ആരോട് ഉപമിക്കണം ഇവരെ? ലൈലയും മജ്നുവുമാണോ, അല്ലെങ്കിൽ റോമിയോയും ജൂലിയറ്റാണോ, അല്ലെങ്കിൽ നമ്മുടെ കാഞ്ചനമാലയും ബി പി മൈദീനുമാണോ? അങ്ങനെ ഉപമിക്കാൻ ആളുകളെ തേടുകയാണ് ഇവർ, പ്രണയത്തിന് വേണ്ടി നിങ്ങളുടെ ജീവിതം മാറ്റിവെച്ചവരെക്കുറിച്ച്. എന്നാലും നമ്മൾ പ്രധാനമായും ചിന്തിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ആരും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇതിൻ്റെ നിയമപരവും മനുഷ്യത്വപരവുമായ വശങ്ങളെക്കുറിച്ച് നമ്മൾ ആരും പറയുന്നില്ല, മാധ്യമങ്ങളും മിണ്ടുന്നില്ല. സെക്ഷൻ 57 പ്രകാരം 10 വർഷം മുമ്പ് ഈ പെൺകുട്ടിയെ കാണാതായതായി FIR ഇട്ടിട്ടുണ്ടായിരിക്കാം. കാരണം വീട്ടുകാർ അന്ന് പരാതി നൽകിയിരുന്നു. 10 വർഷം ഒരു കുട്ടിയെ കാണാതിരുന്നിട്ട് എന്ത് അന്വേഷണം നടത്തി എന്നുള്ളതിനെക്കുറിച്ച് ഇനിയും നമുക്ക് വ്യക്തമായ ഒരു രൂപവും ലഭിച്ചിട്ടില്ല. അങ്ങനെ 10 വർഷം കാണാതിരുന്ന ഒരു കുട്ടിയെ ഇപ്പോൾ പെട്ടെന്ന് കണ്ടെത്തിയിരിക്കുന്നു എന്ന വാർത്ത വന്നിട്ട് സാധാരണഗതിയിൽ നിയമപരമായ രീതിയിൽ ചെയ്യേണ്ടത് ഈ കുട്ടിയെ ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ തിരിച്ചു കിട്ടിയിട്ടുണ്ട് എന്നറിയിച്ച് കുട്ടിയെ മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കേണ്ടതാണ്. അവിടെ ആ കുട്ടിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയാം, എന്താണ് സംഭവിച്ചതെന്ന് വ്യക്തമാക്കാം. മജിസ്ട്രേറ്റിന് യുക്തമായ തീരുമാനമെടുക്കാം ഈ കുട്ടിയുടെ മൊഴികളുടെ അടിസ്ഥാനത്തിൽ. എന്നാൽ ഇത്രയും നാളായിട്ടും ഇക്കാര്യത്തിനെക്കുറിച്ച് ആരും ഒന്നും പറഞ്ഞു കേൾക്കുന്നില്ല. എന്താണ് ആ കുട്ടിക്ക് കഴിഞ്ഞ 10 വർഷം സംഭവിച്ചത് എന്ന് ഇവർ പറയുന്ന അറിവ് മാത്രമേ നമുക്കുള്ളൂ. അല്ലെങ്കിൽ തന്നെയും നമ്മുടെ നാട്ടിൽ എല്ലാ കാര്യത്തിനും ഇത്തരം ഗ്ലോറിഫിക്കേഷൻ, മഹത്വവൽക്കരണം എന്നൊരു പ്രസ്ഥാനം നമ്മുടെ നാട്ടിൽ ഈയിടെയായിട്ട് പ്രത്യേകിച്ച് സമൂഹ മാധ്യമങ്ങളുടെ കൂടി വരവോടെ വളരെ സജീവമാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരുപക്ഷെ ഇതിൻ്റെ നിയമപരമായ വശങ്ങളിലേക്ക് ആരും തന്നെ ഇനിയും കടന്നു ചെല്ലാത്തത്. കുട്ടിയെ കാണാനില്ലെന്ന് 10 വർഷം മുമ്പ് അവിടെ അച്ഛനും അമ്മയും പരാതി നൽകിയിരുന്നു പോലീസിൽ. എന്നിട്ടെന്ത് നടപടി ഉണ്ടായി എന്ന് ഇനിയെങ്കിലും പോലീസ് കോടതിയിൽ അറിയിക്കണം. അതിൻ്റെ മറ്റുള്ള കോടതി നടപടിക്രമങ്ങൾ എന്തുകൊണ്ട് പൂർത്തിയാക്കിയില്ല, അല്ലെങ്കിൽ അത് നടത്തിയില്ല എന്നുള്ളതിനെക്കുറിച്ച് വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ് ഉയരുന്നത്. മറ്റൊന്ന് ഇതിൻ്റെ മനുഷ്യത്വപരമായ മറ്റൊരു വശമാണ്. നമ്മുടെ നാട്ടിലെ സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിനും എല്ലാം വേണ്ടി നിരന്തരം പോരാടുന്ന ഒട്ടനവധി പ്രസ്ഥാനങ്ങൾ ഉണ്ട്. സ്ത്രീ പ്രസ്ഥാനങ്ങളും പുരുഷ പ്രസ്ഥാനങ്ങളും എല്ലാം ഉണ്ട്. പക്ഷെ അവരാരും ഒരു കുട്ടി ഒരു വളരെ ചെറിയ ഒരു വീട്ടിൽ ആ കുട്ടി അവിടെ എങ്ങനെ താമസിച്ചു എന്ന് ആർക്കും അറിയില്ല. ഒരു മനുഷ്യജീവി എന്നുള്ള നിലയിൽ പ്രാഥമിക ആവശ്യങ്ങൾ പോലും എങ്ങനെ നിർവഹിച്ചിരിക്കുമെന്ന് പോലും ചിന്തിക്കാതെ വളരെ മഹത്വവൽക്കരിച്ചുകൊണ്ടുള്ള കഥകൾ മാത്രമാണ് നമുക്കിന്ന് കിട്ടുന്നത്. ആ ഒരു മനുഷ്യജീവി ആ ഒരു വീട്ടിനകത്ത് ഇടിഞ്ഞ മുറിക്കകത്ത് 10 വർഷം എങ്ങനെ ജീവിച്ചിരിക്കാം എന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ഭർത്താവ് തന്നെ പറയുന്നത് എനിക്ക് സമൂഹത്തിനെ പേടിയാണ്, സമുദായത്തിനെ പേടിയാണ്, നാട്ടുകാരെ പേടിയാണ്, വീട്ടുകാരെ പേടിയായിരുന്നു അതുകൊണ്ടെന്നൊക്കെയാണ്. ഇവർക്കാർക്കും ഈ നാട്ടിൽ നിയമ നീതി വ്യവസ്ഥ ഉണ്ട് എന്നുള്ള കാര്യം അറിയില്ലേ? പ്രായപൂർത്തിയായ ഒരു പുരുഷനും സ്ത്രീക്കും വിവാഹം കഴിക്കണമെങ്കിലോ ഒരുമിച്ച് ജീവിക്കണമെങ്കിലോ അതിന് സർക്കാരിൻ്റെ, പോലീസിൻ്റെ, കോടതിയുടെ എല്ലാം സംരക്ഷണം ഉറപ്പുണ്ട് എന്ന് വളരെ വ്യക്തമായിരിക്കെ ഇങ്ങനെ ഒരു നമ്മുടെ നാട്ടിൽ ഇത്ര ഒരു സംഭവം നടക്കുക എന്ന് പറയുന്നത് വളരെ വിചിത്രമായി തോന്നുന്നു. ഈ സ്ത്രീ സംഘടനക്കാരും ഈ ആക്ടിവിസ്റ്റുകളും വിമോചന പ്രസ്ഥാനക്കാരും ആരും തന്നെ ഈ ഒരു വശത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് പോലുമില്ല. കൊച്ചിയിൽ ആർപ്പാർത്തവം പോലെയുള്ള വലിയ വലിയ പരിപാടികൾ നടത്തി സ്ത്രീ സ്വാതന്ത്ര്യം ഉദ്ഘോഷിച്ചവരാരും ആ ഒരു പെൺകുട്ടി, താരതമ്യേന പ്രായം കുറഞ്ഞൊരു പെൺകുട്ടി ആ കൊച്ചു വീട്ടിൽ ആ ഇടുങ്ങിയ മുറിക്കകത്ത് എന്തുമാത്രം മാനസിക സംഘർഷം അനുഭവിച്ചായിരിക്കാം ജീവിച്ചത് എന്ന് നമ്മൾ ചിന്തിക്കുന്നതേയില്ല. ഇവരാരും അതേക്കുറിച്ച് പറയുന്നതുമില്ല. മാധ്യമങ്ങൾ മത്സരിക്കുകയാണ് പുകഴ്ത്താൻ, സംഘടനകളും എല്ലാവരും മഹത്വവൽക്കരിക്കുകയാണ്. ഇന്ന് ആ കുട്ടിയുടെ അച്ഛനും അമ്മയും സാധ്യത ചെന്ന് കണ്ടിരുന്നു. അവർ കാണുകയാണ് 10 വർഷത്തിന് ശേഷം. അവർ പറയുന്നത് ഞങ്ങളുടെ മകൾ ഒരുപക്ഷെ ഞങ്ങൾ നടന്നു പോകുമ്പോൾ അവൾ ആ വീട്ടിലെ മുറിയിലിരുന്ന് ഞങ്ങളെ കണ്ടിരിക്കാം എന്നുള്ളതാണ്. അപ്പം നമ്മുടെ നാട്ടിൽ തന്നെ ഇവ ജസ്നെ പോലുള്ള പല പെൺകുട്ടികളെയും ഇതുപോലെ കാണാതായിട്ടുണ്ട്. ഇവരൊക്കെ എവിടെ പോയി ഒളിച്ചിരിക്കാം? ഇതൊക്കെ അന്വേഷിക്കേണ്ടതാണ്. ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള യഥാർത്ഥ സംഭവങ്ങൾ എന്താണെന്ന് ഇനിയും വ്യക്തമായി ഒരു അന്വേഷണം നടത്തുക എന്നുള്ളതാണ് ആദ്യമായിട്ട് സർക്കാരും പോലീസും എല്ലാം ചെയ്യേണ്ടത്. അല്ലാതെ എല്ലാത്തിനെയും കാൽപ്പനികവൽക്കരിക്കുകയും മഹത്വവൽക്കരിക്കുകയും ഇതാണ് ഏറ്റവും ഉദാത്തമായ പ്രണയത്തിൻ്റെ രീതി എന്ന് ഉദ്ഘോഷിക്കുകയൊക്കെ ചെയ്യുന്നത് ഒരുപക്ഷെ പുതിയ തലമുറയിലെ കുട്ടികൾക്ക് തെറ്റായ സന്ദേശങ്ങളായിരിക്കാം നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളും ഈ സർക്കാരും അധികൃതരും എല്ലാം കൂടി ഒരുമിച്ച് നിന്ന് ചെയ്യുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
നമ്മളെ 21 ആം നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്. ലോകം ആകെ മാറിയിരിക്കുന്നു. ഇപ്പോൾ പുതിയൊരു തലമുറ വന്നിരിക്കുന്നു. മൊത്തത്തിൽ എല്ലാ മേഖലകളിലും വലിയ വലിയ മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ മാറ്റത്തിനനുസരിച്ച് പുതിയ തലമുറ മാറിയില്ലെങ്കിൽ ഇവർ എവിടെ ചെന്ന് എത്തും എന്ന ആശങ്കയാണ് ബാക്കി വെച്ച് പോകുന്നത്. വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്. ഒരു കാലത്ത് കേരളത്തിൽ വളരെ സജീവമായി ചർച്ച ചെയ്തിരുന്ന വിഷ്വൽ മീഡിയകളുടെ ഏരിയയിൽ ഹോട്ട്ലൈൻ, എ സി വിയിൽ തുടർച്ചയായി ഉണ്ടായിരുന്ന ഹോട്ട്ലൈൻ മടങ്ങി വരുന്നു തത്വമയിൽ കൂടി എന്ന് കേൾക്കുമ്പോൾ അത്യധികം സന്തോഷം തോന്നുന്നു. അന്ന് അവതരിപ്പിച്ച രാജേഷ് പിള്ള തന്നെയാണ് അതിനിപ്പോഴും അവതാരണ എത്തുന്നത് എന്നത് അതിലേറെ സന്തോഷം. എല്ലാ ഭാഗങ്ങളും ആശംസിക്കുന്നു. ഈ ഇപ്പം നമ്മൾ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന ചർച്ചകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി സമകാലിക വിഷയങ്ങളെ ഗൗരവത്തോടെ ചർച്ച ചെയ്യുന്ന മലയാളികളുടെ പ്രിയപ്പെട്ട ഒരു സായാഹ്നമായി ഈ വേദിക്ക് മാറാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.